ഹായ്, ഏവർക്കും ജോബിൻസ് ക്ലാസ് റൂമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ടുപി ട്യൂബ് ആനിമേഷൻ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് എങ്ങനെയാണ് ഒരു എയർക്രാഫ്റ്റിന് ആനിമേഷൻ നൽകുക എന്നതിനെ പറ്റിയാണ്. അപ്പോൾ തീർച്ചയായും നമ്മൾ ആദ്യത്തെ ഈ ടുപി ട്യൂബ് ട്യൂട്ടോറിയലിൻ്റെ ആദ്യത്തെ പാർട്ടിൽ ഒരു എയർക്രാഫ്റ്റിന് എങ്ങനെയാണ് ആനിമേഷൻ നൽകുക എന്നതിനെ പറ്റി ഒരു വീഡിയോ ഡിസ്കസ് ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വിത്തിൻ 1 മിനിറ്റിൽ എങ്ങനെയാണ് നമുക്ക് വളരെ ഈസി ആയിട്ട് ആനിമേഷൻ നൽകാം എന്നതിനെ പറ്റിയാണ്. അപ്പോൾ തീർച്ചയായും നമ്മൾ അന്ന് ആദ്യം ഉപയോഗിച്ചിരുന്ന റിസോഴ്സസ് തന്നെയാണ് ഇന്നും ഈ ആനിമേഷൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇവിടെ പ്ലെയിനിൻ്റെ ഒരു പിക്ചർ ഉണ്ട്, അതോടൊപ്പം തന്നെ city.png എന്ന ബാക്ക്ഗ്രൗണ്ട് പിക്ചറും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ഇമേജിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് ഡൗൺലോഡ് ചെയ്ത് ഈ ഒരു ട്യൂട്ടോറിയൽ പരിശീലിക്കാം, ഈ ഒരു ആനിമേഷൻ ചെയ്ത് പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ടുപി ട്യൂബ് ഡെസ്ക് എന്ന നമ്മുടെ ആനിമേഷൻ സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുന്നു, തുറന്നു വരുന്നതിൻ്റെ ക്ലോസ് ചെയ്യാൻ ജസ്റ്റ് ഒന്ന്. ദെൻ ഫയലില് ന്യൂ പ്രോജക്റ്റ്. ഇവിടെ ഇപ്പം നമ്മൾ പ്ലെയിൻ എന്നാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. പ്ലെയിൻ 2 എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം, കാരണം ഓൾറെഡി നമ്മൾ പ്ലെയിൻ എന്നൊരു പ്രോജക്റ്റ് നേരത്തെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പ്ലെയിൻ 2 എന്ന് കൊടുക്കാം. ഓക്കെ. അപ്പോൾ ഇവിടെ ഡിഫോൾട്ടായിട്ട് വരുന്ന പെൻസിൽ മോഡ് നമുക്കൊന്ന് ഡിസേബിൾ ചെയ്തിട്ട് നമ്മുടെ മൂവ് ഒബ്ജക്ട് സെലക്ഷൻ ടൂള് ഇനേബിൾ ചെയ്യാം. ഓക്കെ. അപ്പോൾ ഇവിടെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് പ്ലെയിൻ ആനിമേഷൻ നൽകണം. പക്ഷെ ഇവിടെ ഞാൻ ചലിപ്പിക്കുന്നത് പ്ലെയിനല്ല, ബാക്ക്ഗ്രൗണ്ടിനാണ് നമ്മളിവിടെ ആനിമേഷൻ നൽകുന്നത്. ബാക്ക്ഗ്രൗണ്ട് ചലിക്കുമ്പോൾ പ്ലെയിൻ ചലിക്കുന്നതായിട്ടുള്ള ഒരു അനുഭവം നമുക്കുണ്ടാകും. അതെങ്ങനെ ചെയ്യാമെന്നാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഒരു ചിത്രം ബാക്ക്ഗ്രൗണ്ടിലാണ് ഇമ്പോർട്ട് ചെയ്യേണ്ടതെങ്കിൽ നമ്മൾ വെക്ടർ സ്റ്റാറ്റിക് ബി ജി മോഡലോട്ട് നമ്മുടെ ഈ വൈറ്റ് വർക്ക് സ്പേസിനെ മാറ്റും. പക്ഷേ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിന് ആനിമേഷൻ നൽകണം എന്നുണ്ടെങ്കിൽ വെക്ടർ ഡൈനാമിക് ബി ജി മോഡലായിട്ട് നമ്മുടെ വർക്ക് സ്പേസിനെ മാറ്റണം. എന്നാൽ മാത്രമേ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിന് ആനിമേഷൻ നൽകാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് വെക്ടർ ഡൈനാമിക് ബി ജി മോഡലായിട്ട് നമ്മുടെ വർക്ക് സ്പേസിനെ മാറ്റാം. അപ്പോൾ കുറച്ചധികം ഓപ്ഷൻസ് പുതുതായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ ഈ റൈറ്റ്, ലെഫ്റ്റ്, അപ്പ്, ഡൗൺ ഇതാണ് നമ്മുടെ ആനിമേഷൻ നൽകാൻ പറ്റുന്ന ഓപ്ഷൻസ്. ഒന്നുകിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൻ്റെ റൈറ്റിലോട്ടോ ലെഫ്റ്റിലോട്ടോ അപ്പിലോട്ടോ ഡൗണിലോട്ടോ നമുക്ക് എന്ത് ചെയ്യാം, ആനിമേറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ വെക്ടർ ഡൈനാമിക് ബി ജി മോഡലോട്ട് നമ്മുടെ എന്താണ് നമ്മുടെ വർക്ക് സ്പേസിനെ മാറ്റി. ഇനി നമുക്ക് നമ്മുടെ city.png എന്ന ബാക്ക്ഗ്രൗണ്ട് ഫയല്, ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഇമേജ് ഫയല് ഡൗൺലോഡ് ചെയ്യാം, ഓപ്പൺ ചെയ്യാം. അപ്പോൾ city.png നമ്മൾ ഓപ്പൺ ചെയ്തു. ഇവിടെ വർക്ക് സ്പേസിനേക്കാളും വലുതാണെന്ന് ചോദിക്കുന്നു. അപ്പോൾ എസ് കൊടുക്കാം. ഓക്കെ. അപ്പോൾ ഇതിനെ വന്ന് നമുക്കൊന്ന് പ്ലെയറിൽ വെച്ചിട്ട് നോക്കാം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പ്ലെയറിൽ വരുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവുക. അപ്പോൾ ഇത് മതിയാവും. അപ്പോൾ നമ്മൾക്ക് ബാക്ക്ഗ്രൗണ്ട് ഈ ആനിമേഷൻ എന്ന ടാബിൽ വീണ്ടും വരാം. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇത് ഇതിൽ വല്ല മാറ്റം വരുത്താനുണ്ടോ എന്ന് നമ്മൾ പ്ലെയിൻ ഇമ്പോർട്ട് പ്ലെയിനിൻ്റെ ചിത്രം ഇമ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ പ്ലെയിനിൻ്റെ ചിത്രം നമ്മൾ ഇമ്പോർട്ട് ചെയ്യണം, അത് ഫ്രെയിംസ് മോഡലാണ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യാനുള്ളത്. ഫ്രെയിംസ് മോഡലിലേക്ക് മാറുക, ഫ്രെയിംസ് മോഡലിലേക്ക് മാറിയിട്ട് ഇമ്പോർട്ട് ഇമേജ് ദെൻ എന്താണ് പ്ലെയിൻ, അത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ വലിയൊരു ചിത്രമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പ്രൊപ്പോർഷൻ ഇനേബിൾ ചെയ്തിട്ട് ഇതിനെ ഒന്ന് നമുക്കൊന്ന് എന്ത് ജസ്റ്റ് ഒന്ന് ചെറുതാക്കാം. അപ്പോൾ ഇതിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെറുതാക്കി, നമ്മൾ പ്ലെയിനിൻ്റെ ചിത്രം ചെറുതാക്കി. ഓക്കെ. ഇനി അടുത്ത സ്റ്റെപ്പാണ് പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പ്. ഇതിനെ ഒന്ന് സെൻട്രലായിട്ടൊന്ന് പ്ലേസ് ചെയ്യുക, ഇവിടെ ആയിട്ടൊക്കെ ഒന്ന് പ്ലേസ് ചെയ്യുക. അത് ഒറിജിനാലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ ആയിട്ടൊക്കെ ഒന്ന് പ്ലേസ് ചെയ്യുന്നത്. അടുത്ത സ്റ്റെപ്പ്, ഇവിടെ ഇപ്പോൾ ഫസ്റ്റ് ഫ്രെയിം സെലക്ട് ആണ്. അപ്പോൾ ഈ ഫസ്റ്റ് ഫ്രെയിമിനെ എന്ത് ചെയ്യണം, കോപ്പി ചെയ്യണം, എന്നിട്ട് പേസ്റ്റ് ഫ്രെയിം കൊടുക്കണം. ഒരു 150 ഫ്രെയിം വരെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ പേസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇതിന് കോപ്പി ഫ്രെയിം കൊടുത്തിട്ട് നമ്മൾ കൺട്രോൾ വി ഷോർട്ട് കട്ട് ഉപയോഗിച്ച് 150 ഫ്രെയിം വരെ നമുക്ക് എന്ത് ചെയ്യാം, പേസ്റ്റ് ചെയ്യാം. 150 ഫ്രെയിം വരെ പേസ്റ്റ് ചെയ്താലേ നമുക്ക് ആനിമേഷൻ എഫക്റ്റീവ് ആവത്തുള്ളൂ. അപ്പോൾ നമുക്ക് വന്ന് ഈ ഒരു പ്രോസസ്സ് ഒന്ന് കണ്ടിന്യൂ ചെയ്യാം. ഇപ്പോൾ 60 something ആയെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിനെ ഒന്ന് നമുക്ക് ഇപ്പോൾ 79 ഫ്രെയിമായി. ഇനിയും നമുക്കൊരു 80 ഫ്രെയിം കൂടെ ആകുമ്പോഴേ നമ്മുടെ ജോലി കഴിയത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ 100 ഫ്രെയിം കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു 50 ഫ്രെയിമിൽ കൂടെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഈ ഒരു ആനിമേഷൻ അത് ഈ ഒരു ഫ്രെയിം കോപ്പി ചെയ്യണം. കൺട്രോൾ വി എന്ന ഷോർട്ട് കട്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിത് ഏറ്റവും ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ. ഇപ്പോൾ 147. ഇനി ഒരു 3 ഫ്രെയിമിൽ കൂടെ നമുക്കിതൊന്ന് ചെയ്താൽ മതിയാവും. 150 ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പ്ലെയറിലോട്ടൊന്ന് മാറുക. ഇപ്പോൾ ഡ്യൂറേഷൻ 5.88 സെക്കൻഡ് ഉള്ള ഒരു ആനിമേഷൻ വന്നിട്ടുണ്ട്. അതെങ്ങനെയായിരിക്കുമെന്ന് നമുക്കൊന്ന് ഒന്ന് കണ്ടു നോക്കാം. കണ്ടില്ലേ, പ്ലെയിൻ ചലിക്കാതെ തന്നെ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിനെ ചലിപ്പിച്ചുകൊണ്ട് വളരെ മനോഹരമായിട്ട് ആനിമേഷൻ നിർമ്മിച്ചു. ഇത് നമുക്ക് കുറച്ചുകൂടെ ടൈം ഡ്യൂറേഷൻ കൂട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക,
ഈ 150 ഫ്രെയിമിൽ നിന്ന് ഒരു 200 ഫ്രെയിം വരെയൊക്കെ ആക്കിയാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നല്ല മനോഹരമായിട്ടുള്ള ഒരു ആനിമേഷൻ കിട്ടും. അതുകൂടെ നമുക്കൊന്ന് ചെയ്തിട്ട് ഈ ക്ലാസ് ഒന്ന് അവസാനിപ്പിക്കാം. ഇത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാൻ സാധിക്കും. ഇത് വിത്തിൻ 1 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്കിത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ 196 ഫ്രെയിം വരെയൊക്കെ മതിയാവും. പ്ലെയർ എടുക്കുക. അപ്പോൾ ഇവിടെ 7.25 സെക്കൻഡുള്ള ഒരു വീഡിയോ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഫ്രെയിംസ് പെർ സെക്കൻഡ് 25 ധാരാളമാണ്. ഇതൊന്ന് പ്ലേ ചെയ്യാം. പ്ലേ ചെയ്യുമ്പോൾ പ്ലെയിൻ്റെ ആനിമേഷൻ വളരെ ഈസി ആയിട്ട് പ്ലെയിനെ ആനിമേറ്റ് ചെയ്യിക്കാതെ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും യൂസിങ് വെക്റ്റർ ഡൈനാമിക് ബി ജി മോഡ് സെലക്ഷൻ വഴിയിട്ട്. വെക്റ്റർ ഡൈനാമിക് ബി ജി മോഡ് എന്ന ഒരു പുതിയ ആശയമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത്. അതെന്തിനാണ് ഉപയോഗിക്കുന്നത്? നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിന് ആനിമേഷൻ നൽകണമെങ്കിൽ നമ്മൾ ഇമേജസിന് ഇമ്പോർട്ട് ചെയ്യേണ്ടത് വെക്റ്റർ ഡൈനാമിക് ബി ജി മോഡലാണ്. സ്റ്റാറ്റിക് ബി ജി മോഡലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കത്തില്ല, ബാക്ക്ഗ്രൗണ്ടിന് ആനിമേഷൻ നൽകാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇനി നമുക്കിതൊരു MP4 ഫയലായിട്ട് എക്സ്പോർട്ട് ചെയ്യണം, അഥവാ ഒരു വീഡിയോ ഫയലായിട്ട് എക്സ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്കറിയാം MP4 വീഡിയോ, ദെൻ നെക്സ്റ്റ്, ദെൻ സീൻ 1, ദെൻ നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ പ്ലെയിൻ 2 ഡെസ്ക്ടോപ്പിൽ ഇതൊന്ന് സേവ് ചെയ്യും, എക്സ്പോർട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ അതിൻ്റെ വർക്കിംഗ് സ്പേസ് നിങ്ങൾക്കറിയാം, കാണിക്കും വർക്കിംഗ് പ്രോഗ്രസ്. അപ്പോൾ ഇൻഫർമേഷനും വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ഇത് സേവ് ചെയ്യാം. നിങ്ങൾ സേവ് ചെയ്യുക, ഞാൻ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുന്നു, ഡിസ്കാർഡ് ചെയ്ത് ഇത് പേജ് ഒന്ന് ലീവ് ചെയ്യുന്നു. അപ്പോൾ ഫ്രണ്ടിൽ plane2.mb4 എന്ന വീഡിയോ റെഡി ആയിട്ടുണ്ട്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വളരെ ഈസി ആയിട്ട് നമുക്ക് പ്ലെയിൻ്റെ ആനിമേഷൻ നൽകാൻ സാധിക്കും വിത്തിൻ 1 മിനിറ്റ് കൊണ്ട്, 1 മിനിറ്റിനുള്ളിൽ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ഡേ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള ആനിമേഷൻ ട്യൂട്ടോറിയലുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും താങ്ക്സ്.